മക്കളെ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറുപയർ കറിയാണ്. ഇതിപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നത് ഞാൻ ഇപ്പോൾ എന്നാലും ഞാനിന്ന് വിചാരിച്ചിരുന്നു കാണിക്കാൻ വെച്ചിട്ട് ഈ ഒരു കറി ഒന്ന് കാണിക്കാൻ വെച്ചിട്ട് ഞാൻ ഇടുന്നുണ്ട്. അങ്ങനെ ചെറുപയർ 1 മണിക്കൂറൊക്കെ കുതിർത്ത് വെച്ച് അതിന് ശേഷം ഞാൻ നല്ല വൃത്തിയിൽ കഴുകി അങ്ങനെ 2-3 വെള്ളത്തിൽ ചെറുപയർ കഴുകുന്നുണ്ട്. അങ്ങനെ ചെറുപയർ കഴുകിയതിന് ശേഷം ഞാൻ നമ്മളൊരു കുക്കറിനകത്ത് കുക്കറിൻ്റെ അകത്താണ് ഞാൻ ചെറുപയർ ഉണ്ടാക്കുന്നത്. അടുപ്പത്ത് വെക്കണം, കുറേ സമയം വേവണമല്ലോ. ഞാൻ വെച്ച് കുക്കറിൻ്റെ അകത്താകുമ്പോൾ ഇപ്പോൾ എളുപ്പ പണിയുമാണ്. അങ്ങനെ കുക്കറിൻ്റെ അകത്ത് ഞാൻ ചെറുപയറെടുത്തിട്ട് അതിനുശേഷം നമ്മളെ വീട്ടിലുണ്ടായത് നേന്ത്രക്കായാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് കൃഷിയെല്ലാം ഉണ്ട്. അപ്പോൾ ഞാനൊരു നേന്ത്രക്കായാണ് ചെറുപയറിന് എടുക്കുന്നത്. അതെന്താണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നേന്ത്രക്കായ മുറിച്ചിട്ട് നമ്മൾ ചെറുപയർ കുക്കറിലിട്ടതിൻ്റെ അകത്ത് ഞാൻ നേന്ത്രക്കായും കൂടി മുറിച്ചിട്ട് അതിനുശേഷം ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് കുക്കറിൽ വിസിലടിച്ച് ഒരു 4-5 വിസിലടിച്ചിട്ടുണ്ടാകും. വിസിലടിച്ചതിന് ശേഷം വിസിൽ വന്നതിന് ശേഷം ഞാൻ നല്ലോണം ചെറുപയറും ആ കായും കുത്തി ഒന്ന് ഉടക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഇടയ്ക്കിടെ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ കുത്തി ഒന്നും കൂടി നല്ല വെള്ളമെല്ലായിട്ട് യോജിപ്പിച്ച് കുത്തി ഉടക്കുന്ന. പിന്നെ ഞാനൊരു ഏകദേശം 1/2 മുറിയോളം തേങ്ങ ചിരവിയത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തേങ്ങ എടുക്കുക. അങ്ങനെ ആ തേങ്ങയും ചിരവിയത് ഞാൻ ചെറുപയറിനകത്ത് എടുത്തിടുന്നുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി വേണമെങ്കിലൊന്ന് മിക്സീൻ്റെ അകത്ത് അടിച്ചിട്ട് തേങ്ങ ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പം ഡയറക്റ്റാണ് തേങ്ങ ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കുന്ന അടുപ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടി ചെറുപയർ തിളപ്പിച്ചതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലാസ്റ്റ് ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കരിവേപ്പിലയും. കാരണം ഇതിന് നമ്മൾ കടുക് വറുത്തിടില്ല കേട്ടോ. മിക്ക കണ്ണൂർക്കാർ കടുക് വറുത്തത് ചെറുപയറിന് കുറവാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എൻ്റെ വീട്ടിലൊന്നും വറുത്തിടലില്ല. ഞാൻ വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ